നമ്മൾ ഇവരോട് പറഞ്ഞ ഫോർക്കും കൊണ്ട് കഴിക്കാൻ വേണേ കൈ കൊണ്ട് കഴിക്കണെന്നും കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമസ്കാരം, അരുണാണ് കൂടെ, സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് എവിടെയാണ്? ഞങ്ങൾ ഇന്നുള്ളത് സൺബേർഡിലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയില് മലയാളീസ് ഒക്കെ വന്നൊരു സൺബേർഡ് ലേക്ക് മലാവിന്റെ തീരത്തുള്ള റിസോർട്ട് കാണിച്ചില്ലേ, അവിടെയാണ് ഞങ്ങൾ ഉള്ളത്. ഇവിടെ ഞങ്ങൾ വരുന്നത്, ഞങ്ങളെ കൂടെ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ആരാണ്? നമ്മുടെ പിള്ളേര്, നമ്മുടെ ചേച്ചിമാരും പിള്ളേരും മജാവയും അവരുടെ ഫാമിലി മൊത്തമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ വീടിന്റെ അടുത്തുനിന്ന് ഒരു 5 മിനിറ്റ് പോന്നാ മതി ഈ ലേക്ക് റിസോർട്ടിലേക്ക്. അപ്പൊ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചേച്ചിമാരും അവരൊക്കെ ട്രാൻസ്പോർട്ട്, അതായത് ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ട് എടുത്തിട്ടാണ് വരുന്നത്. കാരണം നമ്മളിത് പിക്കപ്പാണ്, പിക്കപ്പിൽ എല്ലാരും കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരുന്ന് പോരാനുള്ള സീറ്റേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ ബാക്കിൽ വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല. വെയിലും ആണ്, പിന്നെ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇത്രയും ദൂരം ചെറിയ കുട്ടികളൊക്കെയാണ്. നമുക്ക് വണ്ടിയുടെ ബാക്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. ചെറിയ കുട്ടിയും ഡൂക്കിയും എല്ലാരും വരുന്നുണ്ട്. അപ്പൊ അവരൊന്നും അങ്ങനെ വെയിലും ഒളിച്ചങ്ങാണ്ട് കൊറേ കാറ്റും കൊള്ളിച്ച് അങ്ങനെ കൊണ്ടുവരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ മജാവേന്റെ നേതൃത്വത്തിൽ എല്ലാരും ഒരു ടൂറ് പോണ പോലെ ഇപ്പൊ വരുന്നുണ്ടാവും. വരുന്ന വഴിക്കായിരിക്കും. ഞങ്ങൾ ഏതായാലും ഇപ്പൊ വന്നിട്ട് കുറച്ചു നേരം ആയപ്പോ ഞങ്ങൾ വിചാരിച്ചത് ഒരു വരുന്നതിന് നമുക്ക് ഇന്റർവ്യൂ എടുത്ത് വെക്കാം. അപ്പൊ ഒരു വന്നിട്ട് ഇനി കാണിച്ചുതരാട്ടെ. വേറെ പ്രത്യേകത ശരിക്കും പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്ന് കയറാനോ ഇതിനുള്ളിൽ കൂടെ നടക്കാനോ ഒന്നും ഒരിക്കലും സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടെ വന്ന് കയറി ഇവിടുന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ സ്വപ്നത്തിൽ പോലും ഒരു കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങള് അവരോട് ഇങ്ങോട്ട് വാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു ചെറിയ ബീച്ചുണ്ട്, അവിടേക്കാണ് ഇവരെ വിളിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആ ബീച്ചിൽ നമുക്ക് പോവാം, അവിടെ കുറച്ചേരി ഇരിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനാണ്, ഇങ്ങനത്തെ പരിപാടി ഒന്നും പറഞ്ഞില്ല. സർപ്രൈസ്ഡായിട്ടാണ് നമ്മളവരെ കൊണ്ടിരുന്നത്. അപ്പൊ അവരിവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും ഈ കാഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ഇവിടുത്തെ ലേക്ക് മലാവിയില് ഇവരുടെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാം അല്ലേ. അതെ, കാരണം ചേച്ചിമാരൊക്കെ എന്നും ജീവിതത്തിൽ ഇത്രയും നാളും അവര് ഭക്ഷണം സ്വന്തമാക്കി ഉണ്ടാക്കി കഴിച്ചതായിരിക്കും ഉണ്ടാവുക. ഇതുവരെ ആയിട്ടും ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. നമുക്കറിയില്ലട്ടോ കഴിച്ചിട്ടുണ്ടോ എന്ന്, പക്ഷെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഒരിക്കലും ഇങ്ങനെ റിസോർട്ടിൽ വന്ന് കഴിച്ചിട്ടുണ്ടാവില്ല ഒരിക്കലും അവര്. അപ്പൊ അവരെ നമ്മളിങ്ങനെ റിസോർട്ടിൽ വന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് ഹാപ്പി ആയിട്ട് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇവർക്ക് വേണ്ടി ഇന്ന് ഓർഡർ ചെയ്യാൻ പോകുന്നത് പിസ്സ ആട്ടോ. ഞങ്ങൾ നേരത്തെയാണ് പിസ്സയൊക്കെ നേരത്തെ ഓർഡർ ചെയ്തേ കിട്ടത്തുള്ളൂ. അപ്പോൾ പിസ്സ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിസ്സ മേടിക്കണം. പിസ്സ ഒക്കെ കഴിച്ച് അടിപൊളിയാക്കി ഇവിടുന്ന് പോകാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പിള്ളേരൊക്കെ വരട്ടെ, എന്നിട്ട് വീഡിയോ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ചിന്തേച്ചി ഇന്ന്. ചിന്തേച്ചി ഇന്നിലാണ് നമ്മളുള്ളത്. സൺബേർഡ് എന്ന് പറയും. അതെ, അപ്പോൾ നമ്മുടെ പിള്ളേരെന്ന് കാണാനായിട്ട് ഞങ്ങളിവിടെ കാണ്ടയിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ടാക്സി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതായത് ട്രാൻസ്പോർട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു വണ്ടി നമുക്ക് എടുക്കാം ഇതിൽ പോരുമെന്ന്. അപ്പോൾ ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും ഈ വണ്ടിയിൽ കയറിപ്പോട്ടെ കേട്ടോ. അല്ലാതെ ട്രാൻസ്പോർട്ട് ഒരു പോരാൻ, അതായത് നമ്മുടെ നാട്ടിലെ പോലെ ബസ് പോലെയാണ് ഈ സാധനം ഓടുക. പക്ഷേ വരെ എല്ലാവർക്കും പോരാൻ മാത്രമല്ല ടാക്സി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഒരു കാർ അങ്ങ് ഹയർ ചെയ്തു, അതായത് ഇവരെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. 30,000 മലാവി കോച്ച് കേട്ടോ, ഒരു അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ട്രാൻസ്പോർട്ട് അവർ പറയുന്നത്. നമ്മുടെ നാട്ടിലെ ടാക്സി എന്താ പറയുക, നമ്മളിപ്പോ ടൂറൊക്കെ പോകുമ്പോ ഒരു കാർ വിളിക്കൂല, അതേപോലെ ഒരു കാർ വിളിച്ചു. ഞങ്ങൾ കൊറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു, ഇവരെ കാണുന്നുണ്ടായിരുന്നില്ല. ഇവർക്ക് വണ്ടി ഇട്ടില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് നോക്കിയത് എന്താ അവസ്ഥ. ആ നമുക്ക് പോവാം, ഇവരെല്ലാരും കേറട്ടെ. എല്ലാരും കേറുന്നുണ്ട്, ചേച്ചിമാരൊക്കെ. ഇവരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പോണ്. അപ്പോ നമ്മുടെ ചേച്ചിമാരും കുട്ടികളൊക്കെ പോണ കാറാണ് കേട്ടത്. അവര് മുന്നിലുണ്ട്, നമ്മള് ബേക്കിലുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചിന്തേച്ചിന്നിലെത്തി, ബേക്കില് വണ്ടി വരുന്നുണ്ട്. അവര് പിള്ളേരും ചേച്ചിമാരെല്ലാം വരുന്നുണ്ട്. ഒരു കാറിൽ വന്നിറങ്ങണ കാണിച്ചരാട്ടോ. അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തേ ഞങ്ങള്. ഞങ്ങൾ നേരത്തെ എത്തി ഇവിടെ. അപ്പോ നമ്മുടെ ചേച്ചിമാരും പിള്ളേരും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചേട്ടന്മാരും ചേച്ചിമാരും പിള്ളേരും എല്ലാരും കൂടി കാറിൽ കയറി വരുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും കേട്ടോ, ഇങ്ങനെ കാറിലൊക്കെ കയറി ഒരു റെസ്റ്റോറൻറ്റേക്ക് വരിക എന്നൊക്കെ പറയുമ്പോഴേ.
അപ്പൊ കാറിലെത്തി ഇറങ്ങി എല്ലാവരും ഇനി എല്ലാരും ഇറങ്ങാൻ പോവാണ് കേട്ടോ. പിള്ളേരൊക്കെ ഡ്രൈവറിന്റെ സീറ്റിൽ കൂടെ ഉള്ള ഇറങ്ങിയെന്നെ. നമ്മുടെ പിള്ളേരെല്ലാരും ഇറങ്ങി. It's a good? Good. Good journey? Yeah. ഇപ്പോ നമ്മുടെ പിള്ളേരെയൊക്കെ കൊണ്ട് നമ്മൾ ബീച്ചിലേക്ക് പോവാണേ. എല്ലാരും ഉണ്ട് കേട്ടോ. കണ്ടരണേട്ടൻ്റെ ഒപ്പം പോണുണ്ടോ? നമുക്ക് കുറച്ചു നേരം ബീച്ചിലൊക്കെ നടന്ന് കുറച്ചുനേരമൊക്കെ ഒന്ന് എൻജോയ്മെന്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. പോവാം. Let's go. Let's go beach. അപ്പൊ നമ്മളെല്ലാരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാരും ബീച്ചിന്റെ സൈഡിലേക്ക് പോവാണ്. കുറച്ചേരം ബീച്ചിന്റെ തീരത്തൊക്കെ പോയിരുന്ന് കുറച്ചേരം ഒന്ന് ഹാപ്പി ആയിട്ട് പോയി ഫുഡ് കഴിക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം പിസ്സ റെഡിയാണ്. പക്ഷെ ഇവര് വന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കാണട്ടെ അല്ലേ. അപ്പൊ എല്ലാരും ഉണ്ട്, ചേച്ചിമാരൊക്കെ ഉണ്ട്. എല്ലാരും ബോട്ടും വെള്ളമൊക്കെ കണ്ടിട്ടുള്ള ഒരു അതിശയാണ്. Alina, happy? സിസിലിയ ആദ്യമായിട്ട് കേട്ടോ ബീച്ച് കാണാൻ. ഫസ്റ്റ് ടൈം സിസിലിയ. അരുണിന്റെ പ്രകടനങ്ങളൊക്കെ എല്ലാരും കാണണ്ടാവും. ലൂക്കേനെ
കടല കാണിക്കാൻ കൊണ്ടുപോയതാട്ടോ രൂക്കേന്റെ അങ്കിള്. ഞങ്ങൾ ഇത്രയും വലിയൊരു മാവിൻ്റെ ചോട്ടിൽ വന്നിരുന്നേ. ഭയങ്കര കാറ്റും തണലും ഉണ്ട് ഇവിടെ. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡൊക്കെ റെഡി ആയിന്ന പറഞ്ഞത്. അവിടെയാണ് ഇവിടെ കണ്ടില്ല നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. പിസയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവർ കഴിക്കാത്ത ഭക്ഷണമാണ്. എന്നും ഈ സീമയൊക്കെ അല്ലേ നമ്മൾ കഴിക്കണേ. അപ്പം ഇവർ കഴിക്കാത്ത ഭക്ഷണമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വരുന്നുണ്ട്. ലൂക്കക്കൂട്ടനൊക്കെ അമ്മേന്റെ കയ്യും പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ പിസയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പിസയൊക്കെ വന്നു. ഇനി അവർക്ക് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മളിവരോട് പറഞ്ഞ ഫോർക്കും കൊണ്ട് കഴിക്കാൻ വേണേ കൈ കൊണ്ട് കഴിക്കണെന്ന് കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട് കേട്ടോ. What is this pizza? Good. Good. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹം ആട്ടോ അത്, എല്ലാവരും ഒന്ന് ചിന്തിച്ചിനിൽ കൊണ്ടുവന്ന് നല്ല അടിപൊളി ട്രീറ്റ് കൊടുക്കാന്നുള്ള. അപ്പൊ ഞങ്ങളും പിസ കഴിക്കാട്ടോ. നല്ല പിസ ആട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മലയാളീസ് ഒക്കെ വന്നിരുന്നല്ലോ, അവരെ കൂടെ കഴിച്ചപ്പോ ഉള്ള പിസ പറഞ്ഞ അടിഭാഗം ഒക്കെ കുറച്ചൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉള്ള പിസയാണേ. ഞങ്ങളൊന്ന് പ്രത്യേകിച്ച് പറഞ്ഞു, ഒരുപാട് കുക്ക് ചെയ്ത് കേടെടുത്തതെന്നൊക്കെ ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമല്ലോ ഇവിടെ ഉണ്ടായ ചെയർ നമ്മൾ മാക്സിമം ഉപയോഗിച്ചു. ഇരിക്കാൻ സ്ഥലമല്ല, പിള്ളേരെ കൂടെ കഴിക്കണ്ടോ. ഫാന് കണ്ടിട്ടില്ല കേട്ടോ അവര്, അതേ ഒരു ഫാനും ഫാൻ്റെ കാറ്റൊക്കെ കൊണ്ടാണ് ടി വി ഫാൻ്റെ ചോട്ടി കൊണ്ട് നിർത്തിയതാണ്. ഫാന് കാണിക്കണ്ടോ കുട്ടികളെ, ഇവരിതൊന്നും കാണാത്തവരാണ്. Luca, what is this? Fan. Luca, andam mittu nokkalla fan. Nammada pillere fan TV okke kaanan povu kaatto. ഫാന് ടി വി ഇതൊക്കെ കാണാട്ടോ. അപ്പൊ നമ്മളെല്ലാരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അരുണേട്ടൻ ഇപ്പൊ ബില്ല് ചെയ്യാൻ പോയിട്ടുണ്ട്. അരുണേട്ടൻ വന്നിട്ട് നമുക്ക് ഇനി നേരെ ലേക്കിക്ക് ഒന്ന് പോണം, അവരൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോണം.
പിള്ളേരെല്ലാം ഭയങ്കര കളിയാണ് ട്ടോ നമ്മുടെ ജെനിഫർ ഒക്കെ ഭയങ്കര കളിയാണ് എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചു ഇനിയിപ്പോ കുറച്ച് കളിയൊക്കെ ആവാം ഇവിടെ ഇനി കുറച്ച് നേരം എൻജോയ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകും അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ചിന്തേച്ചി ഇന്നില്ലേ സൺബേർഡിലൊക്കെ വന്നിട്ട് ഇവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കണം പിസയൊക്കെ ഒരിക്കൽ പോലും ഇങ്ങോട്ട് വരാൻ ഇവർക്ക് കഴിയില്ല അതാണ് അപ്പൊ അത് നമ്മൾ എന്തായാലും സാധിച്ചു എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നമുക്ക് പോകുന്നതിനും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞാല് ഒരുപാട് സന്തോഷമുണ്ട് കുട്ടികൾ കളിക്കട്ടെ അറമാദിക്കട്ടെ നമ്മുടെ ലീനയും മീലാരിയും ഭയങ്കര ഫ്രണ്ട്സ് ആട്ടോ ഒരു ക്ലാസ്സിലാണ് ഓരോ വർത്താനൊക്കെ പറഞ്ഞ് നടക്കുന്നു അപ്പൊ വീട്ടിൽ പോവാന്ന് പറഞ്ഞതിന് കിടക്കുകയാണ് ഒരാൾ ഇവിടെ സങ്കടപ്പെട്ടിട്ട് ലൂക്ക വരുന്നില്ലേ ലൂക്ക ലൂക്ക ഇനി വരാൻ ചാൻസ് ഇല്ല ലൂക്ക ഇനി ഇവിടുന്ന് വരുന്നില്ല കേട്ടോ അതിനുള്ള കരച്ചിലാണേ ചെരുപ്പിട്ടെടുത്തിട്ട് ലൂക്കൾക്ക് തള്ളി കളയാണ് അപ്പോ നമ്മുടെ ഇന്നത്തെ ഔട്ടിംഗ് ഡേ കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ എല്ലാരും തിരിച്ചു പോവാണ് അപ്പൊ നമ്മുടെ ഡ്രൈവർക്ക് പോവാൻ സമയം എന്ന് പറയുന്നുണ്ട് അപ്പൊ നമ്മളത് വിളിച്ചു വന്നതാണല്ലോ അപ്പൊ തിരിച്ചയാൾക്ക് പോകാൻ സമയം എന്ന് പറയുന്നുണ്ട് അപ്പൊ ഞങ്ങൾ എല്ലാരുടെയും ഇന്നത്തെ എൻജോയ്മെന്റ് കഴിഞ്ഞു പിന്നെ ഇത് നമ്മള് പാഴ്സലായിട്ട് പിസ്സ ഒരു പിസ്സ ഓർഡർ ചെയ്തതാണ് അവിടെ നമ്മുടെ മിലേരേന്റെ അമ്മയൊന്നും വന്നിട്ടില്ല ഒരു വീടെല്ലാം അടച്ചിട്ട് പോരണ്ടേ അപ്പൊ മിലേരേന്റെ അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ഒരു ടേക്ക് അവേയും കൂടി എടുത്തിട്ടുണ്ട് അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു എല്ലാരും ഹാപ്പിയാണ് അപ്പം ഇനി നമ്മുടെ വീഡിയോസും പ്രവർത്തനങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മലാവിടെ വീണ്ടും വരുന്നതായിരിക്കും അതുവരേക്കും ബൈ ബൈ.